വിദ്യാർത്ഥികളെ ചെവിയെ പറ്റിയാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ സാധാരണ ചെവി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതാണ് ചെവി എന്ന് നമ്മൾ വിശ്വസിച്ച് വരുന്ന ചെവി. പക്ഷെ ഇത് ചെവി എന്ന് നമ്മൾ പറഞ്ഞ് പഠിച്ചു പോയതാണ്. പക്ഷെ ഇത് ചെവിയല്ല, ചെവിയുടെ ഒരു ഭാഗം മാത്രമാണ്. ചെവി എന്ന് പറയുന്ന ജ്ഞാനേന്ദ്രിയത്തെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഈ ഭാഗം നീക്കം ചെയ്തതിന് ശേഷം ചെവിയെ പറ്റി കൂടുതൽ പഠിക്കണം. അപ്പൊ ഇത് ചെവിയുടെ ഈ പുറമേ കാണുന്ന ഈ ഉടിക്കാൻ പറ്റുന്ന തരുണാസ്ഥി നിർമ്മിതമായ ഈ ഭാഗത്തിന് ചെവി കുട എന്നാണ് നമ്മൾ പറയാം. ചെവിക്കുട ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കാനും ഉടിക്കാനൊക്കെ പറ്റുന്നത്. അപ്പൊ ഈ ചെവിയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിയണമെങ്കിൽ ഈ ഭാഗം മുറിച്ചതിന് ശേഷം പരിശോധിക്കണം. എന്തിനാണ് നമുക്ക് ചെവി? പ്രധാനമായും ചെവി എന്തിനാ? കേൾക്കാൻ വേണ്ടിയാണ് അല്ലേ? മറ്റൊരു പ്രധാനപ്പെട്ട ജോലി കൂടിയിട്ട് നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അതായത് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസ് തെറ്റാതെ നടന്നു പോകാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന അവയവം കൂടിയാണ് ചെവി. ബാലൻസ് തെറ്റാതെ നടന്നു പോകാൻ വേണ്ടി സഹായിക്കുന്ന അവയവമാണ് ചെവി. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ധർമ്മങ്ങളാണ് ചെവിക്കുള്ളത്. ഒന്ന് കേൾവിയും മറ്റൊന്ന് തുല്ലനനില പാലിക്കലും. ഇനി ചെവിയെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ചെവിയുടെ ഉൾഭാഗം നമ്മൾ പരിശോധിക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരു ചിത്രം കാണാം. കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മൾ കാണുക. അതായത് ഇത്രയും ഭാഗം, ഇത്രയും ഭാഗം, ഇത് മുതൽ ഇത്ര വരെയുള്ളൊരു ഭാഗം, അതുപോലെ ഇത് മുതൽ ഇത്ര വരെയുള്ളൊരു ഭാഗം, അത് കഴിഞ്ഞ് ഇത് മുതൽ ഇങ്ങോട്ടുള്ളൊരു ഭാഗം. പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ ഇത് മുതൽ ഇത്ര വരെയുള്ള ഭാഗത്തെ ബാഹ്യകർണം എന്നാണ് പറയാം. ഇനി ഇത് മുതൽ ഇത്ര വരെയുള്ള ഭാഗത്തെ മധ്യകർണം, ഇനി ഇത് മുതൽ ഇത്ര വരെയുള്ള ഭാഗത്തെ ആന്തരകർണം എന്നാണ് പറയാം. അപ്പൊ ഈ ചിത്രം നോക്കുക എല്ലാവരും. അതായത് ഈ പുറമേ കാണുന്ന ഈ ഭാഗം, ഇതിനെ നമ്മൾ ചെവിക്കുട എന്നാണ് പറയാന്ന് പറഞ്ഞു. ചെവിക്കുട അത് കഴിഞ്ഞാൽ പിന്നെ ഇത് മുതൽ ഇത്ര വരെ കാണുന്ന വളഞ്ഞ കുഴലിനെ കർണനാളം, കർണനാളത്തിന്റെ അറ്റത്ത് കാണുന്ന നേരത്തെ ഒരു പാടയുണ്ടാവും, അതിനെ കർണപടം എന്ന് പറയും. ചെവിക്കുട, കർണനാളം, കർണപടം, ഇത് മൂന്നും ഉൾപ്പെടുന്നതാണ് ബാഹ്യകർണം. അപ്പൊ ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നത് ചെവിക്കുടയാണ്. ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നത് ചെവിക്കുടയാണ്. ഇനി കർണനാളം എന്ന് പറഞ്ഞാൽ ചെവിക്കുട മുതൽ കർണപടം വരെ നീണ്ടു കിടക്കുന്ന വളഞ്ഞൊരു കുഴലാണ്. ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് കർണപടത്തിലേക്ക് നയിക്കുന്നത് കർണനാളമാണ്. ഇനി കർണനാളത്തിൻ്റെ ഭിത്തിയിൽ മെഴുകുപോലുള്ള പദാർത്ഥവും ചെറിയ രോമങ്ങൾ ഉണ്ടായിരിക്കും. ഈ രണ്ട് സാധനങ്ങൾ പൊടിപടലങ്ങളെയും രോഗാണുക്കളുടെയും പ്രവേശനം തടയുന്ന ഒരു വസ്തുവാണ്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ഭാഗമാണ് കർണപടം. വളരെ നേർത്ത പാടയായിരിക്കും ഇത്. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമായി ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് കർണപടം. അത് നേരത്തെ ചിത്രം ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഈ ചിത്രം നോക്കാം. ചെവിക്കുട, കർണനാളം, കർണപടം, കാണുന്നില്ലേ? ചെവിക്കുട, കർണനാളം, കർണപടം, ഇത്രയും ഭാഗത്തെയാണ് നമ്മൾ ബാഹ്യ കർണം എന്ന് പറയുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ചിത്രമാണ് ചെവിക്കുട, കർണനാളം, കർണപടം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാണുന്ന മൂന്നെണ്ണമുണ്ട്. ഇത്രയും ഭാഗങ്ങൾ വലുതാക്കിയതാണ് ഇനി അടുത്ത കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് ചിത്രം. ഈ ചിത്രം നോക്കുക. ഇതാണ് മധ്യകർണം എന്ന് പറയുന്ന ഭാഗം. മധ്യകർണം, മധ്യകർണം എന്ന് പറഞ്ഞാൽ ഇത് കർണപടം. ഈ കർണപടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മധ്യകർണത്തിൽ മൂന്ന് വ്യത്യസ്ത ആകൃതിയിലുള്ള അസ്ഥികളാണ് ഉണ്ടാവുക. വ്യത്യസ്ത ആകൃതിയിലുള്ള അസ്ഥി, ഇതിന് അസ്ഥി ശൃംഖല എന്ന് പറയും.
ആദ്യത്തെ അസ്ഥിയെ, കർണപടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അസ്ഥിയെ മാലിയസ് എന്ന് പറയും. ഈ രണ്ടാമത്തെ അസ്ഥിയുടെ പേര്, ഇത്ര വരെയുള്ള അസ്ഥിയുടെ പേര് ഇൻകസ്, മാലിയസ് ഇൻകസ്. മൂന്നാമത്തെ വിലങ്ങ് പോലെ കാണുന്ന ഭാഗം, അല്ലെങ്കിൽ അശ്വാരൂഢന്റെ പാദദാരം, അതായത് കുതിരപ്പുറത്തിരിക്കുന്ന ആളുടെ കാല് വെക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലമുണ്ട്, അതാണ് അശ്വാരൂഢന്റെ പാദദാരം, അല്ലെ വിലങ്ങ് കൈവിലങ്ങ് പോലുള്ള ഭാഗമാണ് ഇതെന്ന് സ്റ്റേപ്പിസ്. അപ്പൊ മാലിയസ് ഇൻകസ് സ്റ്റേപ്പിസ് എന്ന് പറയുന്ന മൂന്ന് അസ്ഥികൾ ചേർന്ന ഒരു അസ്ഥി ശൃംഖല നമ്മുടെ ചെവിയിലുണ്ട്. ഈ മൂന്നാമത്തെ അസ്ഥി സ്റ്റേപ്പിസ് എന്ന് പറയുന്ന അസ്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. മനുഷ്യ ശരീരത്തിൽ 206 അസ്ഥികളുണ്ട്, അതിൽ രണ്ട് അസ്ഥിയിന് അതിൽ ഏറ്റവും ചെറുത് സ്റ്റേപ്പിസും ഏറ്റവും വലുത് തുടയല്ലുമാണ്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ചെവിയുടെ ഇവിടുന്ന് മധ്യകർണത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ചാലുണ്ട്. ഈ ചാല് നമ്മുടെ ഗ്രസനി എന്ന് പറഞ്ഞ തൊണ്ടയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ ചാലിനെയാണ് യൂസ്റ്റേഷ്യൻ നാളി എന്ന് പറയാം, യൂസ്റ്റേഷ്യൻ നാളി. അപ്പൊ യൂസ്റ്റേഷ്യൻ നാളി എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചെവിയുടെ ഉള്ളിൽ ഒരുപാട് വായു കയറും. ഇങ്ങനെ അധികം വായു കയറുമ്പോൾ ഈ കർണപടത്തിനുണ്ടാകുന്ന സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി, ആന്ധ്രകർണത്തിലുണ്ടാകുന്ന സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി അധികമുള്ള വായുവിന തൊണ്ടയിലേക്ക് പറഞ്ഞേക്ക് വയ്യ, ഗ്രസനിയിലേക്ക് പറഞ്ഞേക്ക് വയ്യ. അതിനെ സഹായിക്കുന്ന ചാലാണ് യൂസ്റ്റേഷ്യൻ നാളി. അപ്പൊ രണ്ട് ചെവി ഉള്ളതുകൊണ്ട് രണ്ട് യൂസ്റ്റേഷ്യൻ നാളി നമുക്കുണ്ടാവും. അതുപോലെ അസ്ഥി ശൃംഖല എന്ന് പറഞ്ഞാൽ കർണപടത്തിന്റെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിൽ എത്തിക്കലാണ്, ഒരു ആംപ്ലിഫയറായി ആംപ്ലിഫയറായി വർക്ക് ചെയ്യുന്ന സാധനമാണ് അസ്ഥി ശൃംഖല എന്ന് പറയുന്ന ഭാഗം. ഇത്ര വരെ ചെറിയ സൗണ്ടാണ് വരിക, അതിന്റെ സൗണ്ട് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന, ക്ലിയർ ആക്കാനും കൂട്ടാനും സഹായിക്കുന്ന ഭാഗമാണ് അസ്ഥി ശൃംഖല. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മളെ ഉൾപ്പെടുന്നത്, മധ്യകർണത്തിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ, മധ്യകർണത്തിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ. ഇനി അടുത്തത് നമുക്ക് ജലദോഷമോ അല്ലെങ്കിൽ കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കാർക്കിക്കുമ്പോൾ ചിലപ്പോൾ ചെവിയിലേക്ക് കൂടി ഇങ്ങനെ കാറ്റ് പോകുന്നത് പോലെയോ അല്ലെങ്കിൽ ചെവിയിലേക്ക് കൂടി ഈ കഫ ഇങ്ങനെ വരുന്നത് പോലെയോ നമുക്ക് അനുഭവപ്പെടും. എന്തായിരിക്കും അതിന് കാരണം? അതായത് കഫ ഇതിലേക്ക് കൂടി വരുമ്പോൾ അത് ഗ്രസനിയിൽ നേരെ ചിലപ്പോൾ ചെവിയിലേക്ക് കടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അല്ലേ. ഇനി നമ്മുടെ ചെവിയിൽ മരുന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ചെറിയൊരു ടേസ്റ്റ് വായിലുണ്ടാവും. എന്താ കാരണം? അത് ഗ്രസനിയിലേക്ക് പോകുന്നതുകൊണ്ടാണ്, ഈ ചാലിലേക്ക് കൂടി അല്ലേ. ഇങ്ങനെയൊക്കെയുള്ള ഭാഗമാണ് യൂസ്റ്റേഷ്യൻ നാളി. ഇനി ഇതിന് ശേഷം വരുന്ന ഭാഗങ്ങളെ ഒക്കെ നമ്മൾ പറയുന്ന പേരെന്താ? സ്ഥിതി ചെയ്യുന്നത് തലയോടിലെ അസ്ഥിനിർമ്മിതമായ അറയ്ക്കുള്ളിലാണ്. ഈ അസ്ഥിയറയിൽ സ്തരനിർമ്മിതമായ മറ്റൊരു അറയുണ്ട്. ഇതിനുള്ളിൽ എൻഡോലിംഫ് എന്ന ദ്രാവകം നിറഞ്ഞിരിക്കുന്നു. സ്തര അറയ്ക്ക് ചുറ്റും അസ്ഥിയറയ്ക്കുള്ളിലുമായി പെരിലിംഫ് എന്ന ദ്രവവുമുണ്ട്. ആന്തരകർണത്തിലെ മുഖ്യഭാഗങ്ങൾ അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ എന്നിവയാണ്. ഇതിൽ കോക്ലിയയാണ് കേൾവിക്ക് സഹായിക്കുന്നത്. അപ്പൊ ആന്തരകർണത്തിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. ഇത് ഈ ചിത്രത്തിലെ ഇത്ര വരെ മധ്യകർണമാണ്. മധ്യകർണം കഴിഞ്ഞ് ഇതിങ്ങോട്ട് ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു പ്രത്യേക ആകൃതിയിലുള്ള ഒച്ചിന്റെ തോടിന്റെ ആകൃതിയിലുള്ള ഒരു വളഞ്ഞ കുഴലുണ്ടാവും. ഇതിനെയാണ് കോക്ലിയ എന്ന് പറയാം. കോക്ലിയ എന്ന പേര് കോക്ലിയ. അതുപോലെ തുലന നില പാലിക്കാൻ വേണ്ടി ഇവിടെ മൂന്ന് അസ്ഥികൾ ചേർന്ന ഒരു അസ്ഥി മൂന്ന് കുഴലുകൾ ചേർന്ന അർദ്ധവൃത്താകാര കുഴലുകൾ ഉണ്ടാവും. മൂന്ന് അർദ്ധവൃത്താകാര കുഴലുകൾ. ഇനി അതുപോലെ ഈ ഈ സഞ്ചി പോലുള്ള ഈ സ്ഥലത്തിന് നമ്മൾ പറയുന്ന പേര് വെസ്റ്റിബ്യൂൾ എന്നാണ്. വെസ്റ്റിബ്യൂളിന്റെ മുകൾ ഭാഗത്തിന് യൂട്രിക്കിൾ എന്നും താഴെയുള്ള ഭാഗത്തിന് സാക്യൂൾ എന്നും പറയും. ഈ കുഴലിന്റെ അകത്തും ഈ യൂട്രിക്കിൾ സാക്യൂളിനകത്തും അതുപോലെ കോക്ലിയക്ക് അകത്തും ഒക്കെ ഒരു ദ്രാവകം നിറഞ്ഞിട്ടുണ്ടാവും. ആ ദ്രാവകത്തിനാണ് എൻഡോലിംഫ് എന്ന് പറയാം. എൻഡോലിംഫ്. ഇനി ഇതിന്റെ പുറമേ ഒരു ദ്രാവകം നിറഞ്ഞിട്ടുണ്ടാവും. ഈ പുറമേ കാണുന്ന ദ്രാവകത്തിന് നമ്മൾ പറയുന്ന പേരാണ് പെരിലിംഫ്. എന്താ പറയാ? പെരിലിംഫ്. പുറമേ അപ്പൊ ചെവിന്റെ ഉള്ളിൽ മൊത്തം വെള്ളമാണ്. ഉള്ളിലുള്ള ഭാഗത്തിന് എൻഡോലിംഫ് എന്നും പുറമേയുള്ള ദ്രാവകത്തിന് എന്താ പറയാ? പെരിലിംഫ് എന്നുമാണ് നമ്മൾ പറയാം. ഇതാണ് മൂന്ന് അർദ്ധവൃത്താകാര കുഴൽ. കണ്ടാ മൂന്ന് ഷേപ്പിൽ മൂന്ന് അർദ്ധവൃത്താകാര കുഴൽ ഇവിടെയുണ്ട്. ഇതാണ് കോക്ലിയ എന്ന് പറയുന്ന ഭാഗം. അർദ്ധവൃത്താകാര കുഴൽ എന്ന് പറയുന്ന ഭാഗം ആണ് തുലന നില. അർദ്ധവൃത്താകാര കുഴലും യൂട്രിക്കിളും സാക്യൂളും അതിനകത്തുള്ള എൻഡോലിംഫ് എന്ന് പറഞ്ഞ ദ്രാവകവും ഗ്രാഹികളുമാണ് തുലന നില പാലിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങൾ.
ഇനി കോക്ലിയക്ക് അകത്തുള്ള ഈ ചുരുട്ടി വെച്ചിരിക്കുന്ന ഭാഗത്തിനകത്തുള്ള ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന ഓർഗൻ ഓഫ് കോർട്ടി എന്ന സ്ഥല ഭാഗമാണ് ഭാഗത്തുള്ള ഗ്രാഹികളാണ് കേൾവിക്ക് സഹായിക്കുന്ന ഭാഗം. അപ്പോൾ കേൾവിക്ക് സഹായിക്കുന്ന കോശങ്ങളെ അല്ലെ ശബ്ദഗ്രാഹി സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? കോക്ലിയക്കകത്താണ്. ഇനി ഇതിൽ നിന്നൊരു നാഡി, ഇവിടെ നിന്നൊരു നാഡി നമ്മുടെ സെറിബ്രത്തിലേക്ക് പോകും. അതിനെ നമ്മൾ ശ്രവണ നാഡി എന്ന് പറയും. കേൾക്കാൻ വേണ്ടി സഹായിക്കുന്ന നാഡിയാണ് ശ്രവണ നാഡി. ഇനി അതുപോലെ ഇതിൻ്റെ അകത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു നാഡി ഉണ്ടാവും. ഇത് സെറിബല്ലത്തിലേക്കാണ് പോവുക. ആ നാഡിയെ വെസ്റ്റിബുലാർ നാഡി എന്ന് പറയും. ഇതൊക്കെയാണ് ആന്ധ്രകാരണത്തിൽ കാണുന്ന ഭാഗം. അപ്പോൾ കേൾവിക്ക് സഹായിക്കുന്ന ഭാഗം കോക്ലിയ, തൊല്ലവില പാലിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഭാഗം മൂന്നർദ്ധവത്താര കുഴല്, യൂട്രിക്കിൾ, സാക്യൂൾ എന്നിവ ചേർന്ന വെസ്റ്റിബ്യൂൾ, അതിനകത്തുള്ള ഗ്രാഹികൾ അതൊക്കെയാണ്. കോക്ലിയനെ പറ്റി കുറച്ചുകൂടി കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. ആന്തരകർണത്തിലെ സ്തര അറയിൽ ഒച്ചിന്റെ പുറന്തോട് പോലെ ചുരുണ്ടിരിക്കുന്ന ഒരു കുഴലാണ് കോക്ലിയ. കോക്ലിയയിലെ രണ്ട് നെടുകയുള്ള ഭിത്തികൾ കോക്ലിയയെ മൂന്നറകളായി വിഭജിക്കുന്നു. ഇതിൽ മധ്യഅറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്ന സ്തരമാണ് ബേസിലാർ സ്തരം. ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങളാണ് ചെവിയിലെ ശബ്ദഗ്രാഹികൾ. അപ്പൊ ഇതിന്റെ ചിത്രം നമുക്കൊന്ന് ഇനി ഇവിടെ കാണാം. ഇതിന്റെ ചിത്രം കേൾവി അനുഭവപ്പെടുന്നതിന് സഹായിക്കുന്നു. ഇത് കോക്ലിയ എന്ന് പറഞ്ഞ കുഴലിനെ, ഈ കുഴലിനെ നമ്മൾ എന്ത് ചെയ്തു? നിവർത്തി വെച്ചു. നിവർത്തി വെച്ചിട്ട്, അതായത് ഈ കോക്ലിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുരുട്ടി വെക്കാനുള്ള കാരണം എന്താ? ഇങ്ങനെ ചുരുട്ടി വെച്ചാൽ മാത്രമേ നമുക്ക് കേൾവി നന്നായിട്ട് കേൾവി ധാരാളം ശബ്ദതരങ്ങളെ സ്വീകരിക്കുന്ന ഗ്രാഹികളെ ഉൾക്കൊള്ളാനാണ് ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുള്ളത്. നേരെ മറിച്ച് ഇങ്ങനെ നിർത്തിട്ടുള്ളതെങ്കിൽ എങ്ങനെ ഉണ്ടാവുക? നമ്മുടെ തല രാവണന്റെ തല പോലെ ഉണ്ടാവുക അല്ലേ? അപ്പൊ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചുരുട്ടിയിട്ട് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അതിന് മൂന്ന് ഭാഗങ്ങൾ, ഇതിൻ്റെ ഉള്ളിൽ പെരി ലിംഫ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ പെരി ലിംഫ് പുറത്തും എൻഡോ ലിംഫ് ഉള്ളിലും ആയിരിക്കും ഉണ്ടാവുക. അതിനകത്ത് കാണുന്ന ഓർഗൻ ഓഫ് കോർട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് കാണപ്പെടുന്ന രോമകോശങ്ങളാണ് കേൾവിക്ക് സഹായിക്കുന്ന കോശങ്ങൾ. ഓർഗൻ ഓഫ് കോർട്ടി എന്ന ഭാഗത്ത് കാണുന്ന കോശങ്ങൾ, ഓർഗൻ ഓഫ് കോർട്ടി എന്ന ഭാഗത്ത് കാണുന്ന രോമകോശങ്ങളാണ് കേൾവിക്ക് സഹായിക്കുന്ന ഭാഗങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് ചെവിയിന്റെ ഭാഗങ്ങൾ. അപ്പൊ ചെവിയിന്റെ ഭാഗങ്ങൾ നമ്മൾ ഒന്നുകൂടെ പറയാം. ബാഹ്യകർണത്തിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങള് ചെവിക്കുട, കർണനാളം, കർണപടം. മധ്യകർണത്തിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങള് നാലിയ, സിൻകസ്, സ്റ്റേപ്പിസ്. രണ്ട് ദ്വാരങ്ങളുണ്ടാവും. അതിൽ ഒന്നിന്റെ പേര് ഓവൽ വിൻഡോ, നേരത്തെ പറയാനപ്പെട്ടുപോയതാണ്. ഓവൽ വിൻഡോ, മറ്റൊന്ന് റൗണ്ട് വിൻഡോ. ഓവൽ വിൻഡോ, റൗണ്ട് വിൻഡോ ഇങ്ങനെ രണ്ട് സുഷിരങ്ങൾ, അതുപോലെ യൂസ്റ്റേഷ്യൻ നാളി, ഇതെല്ലാം ചേർന്നതാണ് മധ്യകർണം. ഇനി ആന്ധ്രകർണത്തിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളാണ് മൂന്ന് അർദ്ധവൃത്താകാര കുഴലുകൾ, യൂട്രിക്കിൾ, സാക്യൂൾ എന്നിവ ചേർന്ന വെസ്റ്റിബ്യൂൾ, കോക്ലിയ, ഇതിനകത്തെല്ലാം നിറഞ്ഞിരിക്കുന്ന എൻഡോലിംഫ് എന്ന് പറഞ്ഞ ദ്രാവകം, രോമകോശങ്ങൾ, ഇതിന്റെ പുറമേ കാണപ്പെടുന്ന പെരിലിംഫ് എന്ന് പറയുന്ന ദ്രാവകം, ഇതെല്ലാം അതുപോലെ ശ്രവണ നാഡി, വെസ്റ്റിബുലാർ നാഡി, ഇതെല്ലാം ചേർന്നതാണ് മനുഷ്യന്റെ ആന്തര കർണം. ഇനി എങ്ങനെയാണ് കേൾവി അനുഭവപ്പെടുന്നത് നമുക്ക് നോക്കാം. കേൾവി സാധ്യമാക്കുന്ന ഇന്ദ്രിയമാണ് ചെവി. ചെവിക്കുള്ളിലെ കോക്ലിയയിൽ ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്നു. ശബ്ദ തരംഗങ്ങൾ ചെവിക്കുള്ളിലേക്ക് കടക്കുന്നു. കർണനാളത്തിലൂടെ പോകുന്ന ശബ്ദ തരംഗങ്ങൾ കർണപടത്തെ കമ്പനം ചെയ്യിക്കുന്നു. കമ്പനം മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നീ അസ്ഥികളിലൂടെ കടന്ന് ഓവൽ വിൻഡോയെ കമ്പനം ചെയ്യിക്കുന്നു. കോക്ലിയയ്ക്കുള്ളിൽ മൂന്നറകളുണ്ട്. മധ്യ അറയിൽ എൻഡോ ലിംഫും മുകളിലെയും താഴത്തെയും അറയിൽ പെരി ലിംഫും അടങ്ങിയിരിക്കുന്നു. ഓവൽ വിൻഡോയിൽ നിന്ന് കമ്പനം പെരി ലിംഫിലേക്ക് കടക്കുന്നു. പെരി ലിംഫിലെ കമ്പനം മധ്യ അറയിലെ എൻഡോ ലിംഫിലേക്ക് വ്യാപിക്കുന്നു. തന്മൂലം മധ്യ അറയിലെ ഓർഗൻ ഓഫ് കോർട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ശബ്ദഗ്രാഹികൾ ഉദ്ദീപിക്കപ്പെടുന്നു. തൽഫലമായി ആവേഗങ്ങൾ ഉണ്ടാകുന്നു. ആവേഗങ്ങൾ കോക്ലിയയിൽ നിന്ന് ശ്രവണ നാഡിയിലൂടെ സെറിബ്രത്തിലെ കേൾവിയുടെ കേന്ദ്രത്തിലെത്തുന്നു. അപ്പോൾ
കേൾവി എന്ന അനുഭവം ഉണ്ടാകും. തട്ടി കർണനാളം വഴി കർണപടം വഴി അസ്ഥിശൃംഖലയിൽ ശബ്ദതരങ്ങൾ എത്തും. ആ ശബ്ദതരങ്ങൾ ഓവൽ വിൻഡോയെ കമ്പനം ചെയ്യിക്കും. ഓവൽ വിൻഡോയിലുള്ള കമ്പനം കോക്ലിയയിലേക്ക് വ്യാപിക്കുകയും കോക്ലിയയിലുള്ള രോമകോശങ്ങൾ ഉത്തേജിക്കപ്പെടുകയും ചെയ്യും. അപ്പോഴുണ്ടാകുന്ന ആവേഗങ്ങൾ ശ്രവണനാഡി വഴി സെറിബ്രത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലെത്തുമ്പോഴാണ് കേൾവി എന്ന് പറയുന്ന അനുഭവം കേൾവിയുടെ കേന്ദ്രത്തിലെത്തുമ്പോഴാണ് കേൾവി എന്ന് പറയുന്ന അനുഭവം ഉണ്ടാവുക. ഇവിടെ കാഴ്ച എന്നാ ഉള്ളത് നമുക്ക് മാറ്റണം. ഇനി അടുത്തത് ചെവിക്കുട, കർണനാളം, കർണപടം, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ, കോക്ലിയ, രോമകോശങ്ങൾ, ആവേഗം, ശ്രവണനാഡി, സെറിബ്രം, കേൾവി എന്ന അനുഭവം. ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. ഇതാണ് കേൾവിയുടെ ഫ്ലോ ചാർട്ട്. മനസ്സിലായില്ലേ? ഇനി അടുത്തത് നമുക്ക് തൊണ്ണയില വാലിക്കുന്നതിന് സഹായിക്കുന്ന ഭാഗങ്ങളാണ് ആന്ധ്രകർണത്തിലെ വെസ്റ്റിബ്യൂൾ, മൂന്ന് അർദ്ധവൃത്താകാര കുഴലുകൾ എന്നിവയാണ്. യൂട്രിക്കൽ സാക്യൂൾ എന്നിവയാണ് വെസ്റ്റിബ്യൂളിന്റെ ഭാഗങ്ങൾ. കൂടാതെ ഇതിനെ തലച്ചോറിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ സെറിബലത്തിലേക്ക് എത്തിക്കുന്ന വെസ്റ്റിബുലാർ നാഡി കൂടി വേണം. ഇനി അടുത്തത് കോക്ലിയ ഒഴികെയുള്ള ഭാഗങ്ങളാണ് തുലന നില പാലിക്കുന്നതിന് സഹായിക്കുന്നത്. ഈ ഭാഗങ്ങളെയെല്ലാം ചേർത്ത് വെസ്റ്റിബുലാർ അപ്പാരറ്റസ് എന്ന് വിളിക്കുന്നു. വെസ്റ്റിബുലാർ അപ്പാരറ്റസിൽ മൂന്ന് അർദ്ധവൃത്താകാര കുഴലുകളും യൂട്രിക്കിൾ സാക്യൂൾ എന്നീ അറകളും ഉണ്ട്. യൂട്രിക്കിൾ സാക്യൂൾ എന്നിവയെ ചേർത്ത് വെസ്റ്റിബ്യൂൾ എന്ന് വിളിക്കുന്നു. അർദ്ധവൃത്താകാര കുഴലുകളിലും യൂട്രിക്കിളിലും സാക്യൂളിലും
രോമകോശങ്ങളുടെ രൂപത്തിലുള്ള ഗ്രാഹികോശ സമൂഹങ്ങൾ കാണപ്പെടുന്നു. ഈ രോമകോശങ്ങളാണ് ശരീര തുലന നില പാലിക്കുന്നതിന് സഹായിക്കുന്നത്. ശരീര ചലനങ്ങൾ വെസ്റ്റിബുലാർ അപ്പാരറ്റസിലെ ദ്രവങ്ങളെ ചലിപ്പിക്കുന്നു. ദ്രവങ്ങളുടെ ചലനം ഗ്രാഹികളായ രോമകോശങ്ങളെ ചലിപ്പിക്കുന്നു. രോമകോശങ്ങളിൽ ആവേഗങ്ങൾ രൂപപ്പെടുന്നു. ഈ ആവേഗങ്ങൾ വെസ്റ്റിബ്യൂലാർ നാഡി വഴി സെറിബല്ലത്തിലേക്ക് സംവഹിക്കപ്പെടുന്നു. വെസ്റ്റിബ്യൂൾ അർദ്ധവൃത്താകാര കുഴലുകൾ എന്നിവിടങ്ങളിലെ രോമകോശങ്ങൾ ശരീര ചലനങ്ങൾക്കനുസരിച്ച് ആവേഗങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ആവേഗങ്ങൾ വെസ്റ്റിബ്യൂൾ അർദ്ധവൃത്താകാര കുഴലുകൾ എന്നിവിടങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വെസ്റ്റിബുലാർ നാഡിയിലൂടെ സെറിബെല്ലത്തിലെത്തുന്നു. ഈ ആവേഗങ്ങൾക്കനുസരിച്ചാണ് സെറിബെല്ലം ശരീര തുലന നില പാലിക്കുന്നതിനുള്ള പേശി പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്. പറഞ്ഞെന്താ, തുലന നില പാലിക്കപ്പെടുന്നതിന് സഹായിക്കുന്ന അവയവമാണ് ചെവി എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ തുലന നില പാലിക്കപ്പെടുന്നതിന് സഹായിക്കുന്ന ആന്തരകരണത്തിലെ ഭാഗങ്ങളാണ് മൂന്ന് അർദ്ധവൃത്താകാര കുഴലുകൾ, യൂട്രിക്കിൾ, സാക്യൂൾ എന്നിവ ചേർന്ന വെസ്റ്റിബ്യൂൾ എന്ന് പറയുന്ന അറ. ആ വെസ്റ്റിബ്യൂളിന്റെ അകത്ത് നിറഞ്ഞിരിക്കുന്ന എൻഡോലിംഫ് എന്ന് പറഞ്ഞ ദ്രാവകം, അതിനകത്തുള്ള ഗ്രാഹികൾ, അതിനകത്തുണ്ടാകുന്ന സന്ദേശങ്ങളെ അല്ലെങ്കിൽ ആവേഗങ്ങളെ സെറിബല്ലത്തിലേക്ക് കൊണ്ടുപോകുന്ന വെസ്റ്റിബുലാർ നാഡി, ഇതെല്ലാം ചേർന്നതാണ്, ഇവയെല്ലാം കൂടിയാണ് ശരീരത്തിന്റെ തുലന നില പാലിക്കുന്നതിന് സഹായിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വരമ്പത്ത് കൂടി, വയലിലെ വരമ്പത്ത് കൂടിയാണ് നടന്നു പോകുന്നതെങ്കിൽ എതിരായിട്ട് ഒരാൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് വയലിലേക്ക് വീഴാൻ പോകുമ്പോൾ നമ്മളെന്താ ചെയ്യുക, കാലുകൊണ്ടും കൈകൊണ്ടും ഒക്കെ ഇങ്ങനെ ഒരു പ്രത്യേക ഷേപ്പിൽ നമ്മൾ ചലിപ്പിക്കും. ചലിപ്പിച്ചിട്ട് വയലിലേക്ക് വീഴാതെ പുറത്തേക്ക് നമ്മൾ വരമ്പത്തേക്ക് തന്നെ വരാറുണ്ട് അല്ലേ. അപ്പം ഇങ്ങനെ കൈ ഇങ്ങനെ ചലിപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കും, ആന്തരകർണത്തിലുള്ള അർദ്ധവൃത്താകാര കുഴലിനകത്തുള്ള ദ്രാവകത്തിന് ചലനം ഉണ്ടാവും. ആ ദ്രാവകത്തിന് ചലനം ഉണ്ടാകുമ്പോൾ അതിന്റെ താഴെയുള്ള അർദ്ധവൃത്താകാര കുഴലിന്റെ അടിഭാഗത്തുള്ള ഓരോന്നിന്റെ അടിഭാഗത്തുള്ള ഓളാകൃതിയിലുള്ള ഭാഗങ്ങളുണ്ട്, അതിനകത്തുള്ള രോമകോശങ്ങൾ ഉത്തേജിക്കപ്പെടും. അതുപോലെ യൂട്രിക്കിളിനകത്തും സാക്യൂളിനകത്തുമുള്ള രോമകോശങ്ങൾ ഉത്തേജിക്കപ്പെടും. അങ്ങനെ ഉത്തേജിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ആവയവങ്ങൾ വെസ്റ്റിബുലാർ നാഡി വഴി സെറിബെല്ലത്തിൽ എത്തിച്ചേരും. ഇതിനാ സെറിബെല്ലത്തിലെത്തുന്നത്, സെറിബെല്ലാണ് നമ്മുടെ ശരീരത്തിന്റെ തുലനില പാലിക്കാൻ വേണ്ടി മൊത്തം സഹായിക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ ചെവിയിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തുലനില പാലിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ സെറിബെല്ലം നമ്മുടെ കാലിലേക്ക് കൊടുക്കുന്നു. അതുകൊണ്ടാണ് വയലിലേക്ക് നമ്മൾ വീഴാൻ വേണ്ടി പോകുമ്പോൾ കാല് നമ്മൾ ഇങ്ങോട്ട് വയലിലേക്കല്ല എടുത്തു പോകുക, കരയിലേക്ക് വരമ്പത്തേക്ക് എടുത്തു പോകും. അപ്പൊ വരമ്പത്തേക്ക് എടുക്കാനുള്ള നിർദ്ദേശം പേശികൾക്ക് കൊടുക്കുന്നത് ആരാ, സെറിബെല്ലാണ്. അപ്പോൾ സെറിബെല്ലവും ചെവിയും കൂടിയാണ് ശരീരത്തിന്റെ തുലനില പാലിക്കുന്നത്. അതിന്റെ അവയവങ്ങളെ സ്വീകരിക്കുന്നത് ചെവിയും, അതിന്റെ ഓവറോൾ കൺട്രോൾ ആരായിരിക്കും, സെറിബെല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ചെവിക്ക് എന്തെങ്കിലും തകരാറ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി നടക്കാനോ ഇതൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് വയസ്സായ ആളുകളൊക്കെ ഇങ്ങനെ വടികുത്തി നടക്കേണ്ടി വരുന്നത് രണ്ട് കാരണങ്ങളുണ്ടാവുന്നത്, ചെവിക്കകത്തുള്ള ദ്രാവകത്തിന്റെ തകരാറ്, മറ്റൊന്ന് അവരുടെ പേശികൾ ശുഷ്കിച്ചിട്ടുണ്ടാവും, അതൊക്കെ കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ ചെവി വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചെവി ശരീരത്തിന്റെ തുലന നില പാലിക്കുന്നതിൽ മുഖ്യ പങ്കു വഹിക്കുന്നു. ആന്തരകർണത്തിലെ അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ എന്നീ ഭാഗങ്ങളാണ് ഈ ധർമ്മം നിർവഹിക്കുന്നത്. അവിടെ ശരീര ചലനങ്ങളാൽ ഉദ്ദീപിക്കപ്പെടുന്ന ഗ്രാഹികളുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ നിത്യജീവിതത്തിൽ സാധാരണമാണ്. തലയുടെയും മറ്റും ചലനങ്ങൾ അർദ്ധവൃത്താകാര കുഴലുകളിലെയും വെസ്റ്റിബ്യൂളിലെയും എൻഡോലിംഫിൽ ചലനം സൃഷ്ടിക്കുന്നു. എൻഡോലിംഫിലെ ചലനം അവിടെയുള്ള ഗ്രാഹികളെ ഉദ്ദീപിപ്പിക്കുന്നു. ഉദ്ദീപനം മൂലം ആവേഗങ്ങൾ ഉണ്ടാകും. ആവേഗങ്ങൾ ശ്രവണ നാഡി വഴി സെറിബല്ലത്തിലെത്തുന്നു. സെറിബല്ലം പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. വീഴാൻ തുടങ്ങിയ ആൾ അല്പം പണിപ്പെട്ടെങ്കിലും വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെട്ടത് കണ്ടില്ലേ. മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കാം. അതായത് ചെവിയുടെ ഘടന, അത് തുലനില പാലിക്കുന്നത്, ചെവിയുടെ ഘടന, അതിന് ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം എന്നിങ്ങനെ ഭാഗങ്ങളുണ്ട്.
അതുപോലെ അതിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ജോലികളാണ്, ഒന്ന് കേൾവിയും മറ്റൊന്ന് തുലനനില പാലിക്കലും. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണ ഭാഗം കോക്ലിയയും തുലനനില പാലിക്കുന്നതിന് സഹായിക്കുന്ന ആന്തരകർണ ഭാഗം വെസ്റ്റിബ്യൂളും അതിനകത്തുള്ള ഗ്രാഹികളും നാഡിയുമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് തുലനനില പാലിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട ഫ്ലോ ചാർട്ട്, അതുപോലെ കേൾവിയുമായി ബന്ധപ്പെട്ട ഫ്ലോ ചാർട്ട്, ഇതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ചെവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം മറ്റ് മൂന്ന് ജ്ഞാനേന്ദ്രിയങ്ങളായ മൂക്ക്, നാക്ക്, തൊക്ക് അതിനെപ്പറ്റിയും അതുപോലെ മറ്റ് ജീവികളിലുള്ള ജ്ഞാനേന്ദ്രിയങ്ങളെ പറ്റിയാണ് പഠിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നോട്ട്സ് തരും. തൽക്കാലം നമുക്ക് ഇന്നിവിടെ അവസാനിപ്പിക്കാം.